Hello, ellavarkkum puthiya video ilekku swagatham. Innu naan cheyyan povunnathu ee fabric pouches aanu. Ee pouch cheyyan valare easy aanu. Appo ellavarum video skip cheyyada kaanam. Njan ininathu fabric painting okke cheyyunnathu kaanikkunnundu. Appo namukku nera video ilekku povam. Ivide pouch undakkan vendi njan eduthirikkunnathu cotton inte fabric aanu. Ithu njan eduthirikkunna alavu 12 inch neelavum 9 inch veediyum aanu. Ivide ende tuniki ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ അപ്പുറത്ത് നല്ല വശം തിരിച്ചെടുക്കാം. ഓക്കേ, അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കിട്ടി. ഇനി നമുക്ക് അതിനകത്ത് സിപ്പ് വെക്കാം. നമുക്ക് ഈ സിപ്പ് വെക്കാൻ വേണ്ടി ഇതിനെ അങ്ങ് ഓപ്പൺ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തുണിയെ ഇത്ര ഭാഗം ഒന്ന് മടക്കിയ ശേഷം ഇതിനെ ഇതുപോലെ തിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തയ്ക്കാം. ഈ സിപ്പ് വയ്ക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത് നല്ല വശത്ത് വെച്ചിട്ടല്ല തയ്ക്കേണ്ടത്, നമ്മൾ നേരത്തെ തയ്ച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനെ മടക്കിയ ശേഷം ഈ സിപ്പിലെ ഫാബ്രിക് പാർട്ടും നമ്മൾ എടുത്തിരിക്കുന്ന തുണിയും നമ്മൾ തയ്ക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ സിപ്പിൻ്റെ ഈ ഒരു ഭാഗം തയ്ച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ വശവും തയ്ക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും സിപ്പ് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിനെ തിരിച്ചെടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പൗച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഫാബ്രിക് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ഇതിനെ ഒന്നും കൂടെ നല്ല മനോഹരമാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ട്യൂളിപ്പ് ഫ്ലവേഴ്സിൻ്റെ ഒരു പിക്ചർ ഇവിടെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പെയിൻ്റ് ചെയ്യാം. പെയിൻ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു കാർഡ് ഈ പൗച്ചിൻ്റെ അകത്ത് വെക്കണം. ബുക്ക് ബൈൻഡോ എന്തെങ്കിലും വെച്ചാൽ മതി. അത് വെച്ചില്ലെങ്കിൽ നമ്മുടെ അപ്പുറത്തെ വശത്തും കൂടെ ഈ പെയിൻ്റൊക്കെ ആയി ആകെ ചീത്തയായിപ്പോവും. അതുകൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ പെയിൻ്റ് ചെയ്യാൻ.
അപ്പോൾ നമ്മളിത് ഫുൾ പെയിൻറ് ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ സിബ് വെച്ചപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റിച്ചിൻ്റെ മാർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഗ്രീൻ കളറ്, നിങ്ങൾ വരച്ചിരിക്കുന്ന പടത്തിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ സാറ്റിൻ റിബൺ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ലെങ്തിൽ ഇവിടെ എടുത്തിട്ടുണ്ട് സാറ്റിൻ റിബൺ. ഇനി നമുക്ക് ഫെവിക്കോൾ ഗ്ലൂ ഉപയോഗിച്ച് ഇത് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി ഈ സിപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹാങ്ങിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യെല്ലോ കളർ വൂൺ ത്രെഡിൻ്റെ ഒരു പീസും റെഡ് കളർ വൂൺ ത്രെഡിൻ്റെ ഒരു പീസും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു ത്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ ഈ ത്രെഡ് വെച്ചൊന്ന് കെട്ടാം. ഇവിടെ എക്സസ് ആയിട്ട് നിൽക്കുന്ന ഈ എടുത്തിട്ട് ഈ നമ്മൾ ചുറ്റി വെച്ചിരിക്കുന്നതിൻ്റെ ലെവലിന് വെച്ച് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ ഉള്ളതിന് ഇതുപോലെ കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് എല്ലാം ഒന്ന് ലെവലിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ, നമ്മൾ പൂവൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന കമ്പിയാണ്, അത് ഇതിൻ്റെ അകത്തൂടെ കയറ്റി എടുത്തിട്ട് കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കും. നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ഇതിനെ ഈ സിപ്പിൻ്റെ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലെ കയറ്റിയിട്ട് എഗെയിൻ ഒന്നത് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഒരു പൗച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ എടുക്കുക. അതിന് ശേഷം ഞാൻ എടുക്കാൻ, അല്ലെങ്കിൽ ഇത് സ്പ്രെഡാവും. ഇത് ഞാൻ നേരത്തെ കാണിച്ച പൗച്ചിന് മുമ്പേ തയ്ച്ചതാണ്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ വൃത്തിയില്ലാതെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജ്യൂട്ടിൻ്റെ നൂലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ, അതായത് രണ്ട് സൈഡും ഇതുപോലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള നീളത്തിലുള്ള 6 എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് 1 എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു കെട്ടിടണം. ഒരു കെട്ടിട്ടെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സൈഡിൽ 2 വീതം ഇട്ട് നമുക്കിതൊന്ന് പിങ്ങിയെടുക്കാം. ഇതുപോലെ വെച്ച് നമുക്ക് പിങ്ങാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പിന്നെടുത്തു. ഇനി നമുക്ക് ഇവിടെ വെച്ച് ഇതിനെ ഫെവിക്കോൾ ഉപയോഗിച്ച് സ്റ്റിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഞാൻ അതിനകത്ത് സൺഫ്ലവർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വേറെയും ഒരു ചെറിയൊരു പീസ് ജ്യൂട്ടിൻ്റെ ട്രെയിൻ ഇതുപോലെ ഞാൻ പിന്നെടുത്തതുണ്ട്. പിന്നെ നമുക്കിതുപോലെ വട്ടത്തിൽ അങ്ങനെ റോൾ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഞാൻ വരയ്ക്കാനുള്ള സൺഫ്ലവർ ഇവിടെ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ പെയിൻറ്റ് ചെയ്യാം. ആദ്യം തന്നെ യെല്ലോ കളർ എടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യണം. നമ്മൾ ഇത്രയും പെയിൻറ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിത് ടെസ്റ്റ് ഒന്ന് ഉണങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് റെഡ് പെയിൻറ് എടുത്ത് ഇങ്ങോട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് കളറും കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒരു ഓറഞ്ച് കളറ് പോലെ ആക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഈ പൗച്ചും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനതിന് ജ്യൂട്ടിൻ്റെ തന്നെ ഒരു ഹാങ്ങിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.